ഹലോ, വെൽക്കം ടു ഫുഡ് ആൻഡ് ഷോപ്പ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഫോണ്ടൻറ്റ് യൂസ് ചെയ്തിട്ട് എങ്ങനെ ആനിമൽസിനെ ബേർഡ്സിനെയൊക്കെ ഉണ്ടാക്കാം. നമ്മൾ കേക്കിന് ടോപ്പേഴ്സൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാറില്ല, അതൊക്കെ എങ്ങനെ ഉണ്ടാക്കാം. പിന്നെ ഈ ഫോണ്ടൻറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ മിസ്റ്റേക്സ് വരാൻ സാധ്യതയുണ്ട്, അതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഡെക്കാണ്. ഫോണ്ടൻറ്റ് വെച്ചിട്ട് ഡെക്കിനെ ഉണ്ടാക്കുകയാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഫോണ്ടൻറ്റ് ആവശ്യമുണ്ട്. ഫോണ്ടൻറ്റ് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടിച്ചാൽ അതെടുക്കുക. അതിലേക്ക് CMC പൗഡർ മിക്സ് ചെയ്ത് കൊടുക്കുക. CMC ഇല്ലാത്തവർക്ക് കോൺഫ്ലവർ മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ CMC പൗഡർ ആയിരിക്കും കുറച്ചും കൂടി ഒന്ന് സ്റ്റിഫായിട്ട് നിൽക്കാൻ വേണ്ടി നമ്മൾ ഹെൽപ്പ് ചെയ്യുക. കോൺഫ്ലവറിനെക്കാട്ടും ബെറ്ററായിട്ട് ഞാൻ പ്രിഫർ ചെയ്യുന്നത് CMC പൗഡറിനെയാണ്. എനിക്ക് കോൺഫ്ലവർ വെച്ച് ചെയ്യുന്ന സമയത്ത് അത്ര ഒരു ഇത് തോന്നിയിട്ടില്ല. അപ്പം CMC പൗഡറിനെയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ കോൺഫ്ലവർ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ CMC വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുത്തു. ഇപ്പോൾ കയ്യിൽ ഒട്ടിയില്ല. അപ്പോൾ കയ്യിൽ ഒട്ടാതാവുന്ന രീതിയിൽ, അതായത് ഒട്ടാതാവുന്നത് വരെ നമുക്ക് ഈ ഒരു പൗഡർ കുറേശ്ശെ ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒട്ടുന്നെന്ന് തോന്നിയാൽ അപ്പോൾ കുറച്ച് CMC ഇട്ടുകൊണ്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന രീതിയിലൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇവിടെ നന്നായിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 പീസായിട്ട് മുറിച്ചെടുക്കാം. ഒന്ന് ചെറിയ പീസും ഒന്ന് വലിയ പീസുമാണ്. ഈ ചെറിയ പീസാണ് നമുക്ക് ഈ ഒരു ഹെഡിൻ്റെ ഒരു പോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ടും, ഈ വലിയ പീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ലോവർ പോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതായത് അതിൻ്റെ ഒരു ബെല്ലി പോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെറിയ പീസ് എടുക്കുന്നത്, അല്ല വലിയ പീസ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പീസ് ഒന്ന് നന്നായിട്ട് കുഴച്ചിട്ട് മേലേക്ക് കുറച്ച് കൂർത്ത് വരുന്ന രീതിയിൽ, താഴെ കുറച്ച് കട്ടി കൂടിയ രീതിയിൽ, ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഒന്ന് നിലത്ത് വെച്ച് പ്രസ് ചെയ്തിട്ട് മേലെ ഭാഗം ഒന്ന് ഉരുട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഞാൻ നിലത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഷേപ്പായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് തന്നെ 1-2 കാര്യങ്ങളും കൂടി ചെയ്തെടുക്കാനുണ്ട്. ഈ ഫോണ്ടൻറ്റ് വെച്ച് ചെയ്യുന്നതിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള കുറച്ച് ആനിമൽസും ബേർഡ്സും നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആയിട്ട് സിമ്പിൾ ടു കോംപ്ലക്സിലേക്ക് പോവാം. അപ്പം ഇത് അതിൻ്റെ തലഭാഗം വെക്കാനുള്ളത്, അതിൻ്റെ ഒരു ഹെഡ് പോർഷൻ വെക്കാനുള്ളതാണ്. അപ്പം ഇനി നമ്മളിതിലേക്ക് ചെയ്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനിത് കാല് വെച്ച് കൊടുക്കണം, അതുപോലെ ചുണ്ട്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഓറഞ്ച്, കുറച്ച് ഒരു റെഡ് കളറാണിത്, റെഡിൽ കുറച്ച് യെല്ലോ മിക്സ് ചെയ്ത് ഓറഞ്ച് ആക്കി എടുത്താണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഓറഞ്ച് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓറഞ്ച് കളറ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ റെഡ് ആണെങ്കിൽ റെഡ് യെല്ലോ മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ നിങ്ങൾക്ക്, ഇനിയിപ്പോൾ വൈറ്റ് ആണെങ്കിൽ വൈറ്റിൽ കുറച്ച് യെല്ലോയും, വൈറ്റ് ഫോണ്ടൻറ്റ് മാത്രമാണ് കയ്യിലില്ലെങ്കിൽ വൈറ്റിൽ കുറച്ച് യെല്ലോ കളറും റെഡ് കളറോട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓറഞ്ച് കളറ് കിട്ടും. ഇനി ഇതൊരു നൂല് പോലെ കുറച്ചൊരു തിക്കായിട്ട്, നല്ലോണം കട്ടി കുറച്ചിട്ടില്ല, ഇതുപോലെ ഒരു നൂല് രീതിയിൽ ഒന്ന് കയ്യിൽ വെച്ച് നമ്മൾ വെളുക്കിൻ്റെ തിരിയൊക്കെ ചുരുട്ടില്ല, ആ ഒരു രീതിയിലാക്കി കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ നീട്ടി കിട്ടും. ഇനി അത് ഏകദേശം ഒരേ വലുപ്പത്തിലുള്ളൊരു 6 പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാം ഒരേ വലുപ്പത്തിലാവണേ, ഒരേ തിക്നെസ്സും ആയിരിക്കണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് കട്ട് ചെയ്തത് കുറച്ച് തിക്നെസ് കുറവായതുകൊണ്ട് ആ പീസ് മാറ്റി വെച്ചിട്ട് വേറൊരു 6 പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇടയ്ക്ക് മെസ്സേജസ് വരുന്നുണ്ട്, അതായിട്ടൊരു സൗണ്ട്, സോറി ഫോർ ദ ഡിസ്റ്റർബൻസ്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു 6 പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അതിൻ്റെ കാല് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു ലെഗ് പോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. സംഭവം ഇത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്ലോപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇൻട്രസ്റ്റേ ഉണ്ടാവില്ല, കാരണം കുറച്ച് പണിയുണ്ട് ഇത് ചെയ്തെടുക്കും. പക്ഷെ സക്സസ് ആയാൽ നമുക്ക് നല്ല ഇൻട്രസ്റ്റ് അങ്ങനത്തെ ഇതുപോലത്തെ ഡിസൈൻസൊക്കെ ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ കാല് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ 3 വെച്ച് കൂട്ടി വയ്ക്കുക. 3 കൂട്ടി വെച്ചിട്ട് അടിഭാഗം ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ഒരു ഡിസൈൻ്റെ സൈസിനെക്കാട്ടും കുറച്ച് കൂടുതലാണെന്ന് തോന്നിയാൽ അതിൻ്റെ സൈസൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാല് കുറച്ച് വലുതായെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ അതിൻ്റെ തട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ഓൾട്ടർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മുന്നിലും അതുപോലെ ബാക്കിലും കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വലിയ കാലാകുമ്പോൾ ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ ഒരു നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ സൈസിനനുസരിച്ചുള്ള കാല് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത ഭാഗത്ത് ഒന്ന് ആ കത്തി വരുന്ന ഭാഗത്ത് ചെറുതായിട്ടൊന്ന് ഷേപ്പാക്കി കൊടുക്കുക. ഓക്കെ, അങ്ങനെ ഇപ്പോൾ 2 കാല് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഈ ചുണ്ടാണ് വേണ്ടത്. അത് ചെറിയൊരു ട്രയാങ്കിൾ ഷേപ്പിൽ, എന്നാൽ തട്ടഭാഗത്തേക്ക് കൂർക്കാത്ത രീതിയിലുള്ളൊരു പീസായിട്ട് വേണ്ടത്. ഇത് ഈ ഒരു രീതിയിൽ. അപ്പോൾ ഇതാണ് നമ്മളതിൻ്റെ ചുണ്ടായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ സൈസിലൊക്കെ കൂടുതൽ വേണമെങ്കിൽ കൂട്ടി കൊടുക്കുക. നിങ്ങൾ ചെയ്യുന്നതിൻ്റെ അനുസരിച്ചിട്ട്
സൈസ് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യം റെഡി. ഇനി നമുക്കതിൻ്റെ 2 ചിറക് ഇതുപോലത്തെ 2 പീസ് എടുക്കുക. 2 പീസ് എടുത്തിട്ട് താഴെ കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം താഴെ ഒരു ഭാഗം കുറച്ച് ലെവലായിട്ടും മേലെ ഭാഗത്തേക്ക് ഒരു ഓവൽ ഷേപ്പ് അങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഈ ഷേപ്പിൽ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഏതൊക്കെ പീസ് വേണം അതൊക്കെ നോക്കിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. പിന്നെ ഒട്ടിക്കുന്ന സമയത്ത് അതൊക്കെ ഒരുമിച്ച് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ പെട്ടെന്ന് പണി തീരും. ഇത് നമ്മൾ ഒന്ന് ചെയ്ത് പിന്നെ അടുത്ത കുറച്ച് ഫോണ്ടൻ്റ് എടുത്തിട്ട് അങ്ങനെ ചെയ്യരുത്. ഈ ഒരു രീതി ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പണിയൊക്കെ തീരും. അപ്പോൾ നമ്മൾ കാല് വെക്കുന്ന ഭാഗത്ത് കുറച്ച് വെള്ളമാണ്, ഒരു ബ്രഷിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അവിടെ. അതുപോലെ തന്നെ നമ്മൾ വെക്കുന്ന പീസിൻ്റെ ബാക്കിലും കുറച്ച് വെള്ളമാക്കുക. ഇനി അവിടെ ഇതുപോലെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ മറ്റേ പീസും ചെയ്യുക. നമ്മൾ വെക്കുന്ന ഭാഗത്തും ഇതിൻ്റെ ബാക്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെള്ളമാക്കിയാലും മതി കേട്ടോ. ഒരുപാട് വെള്ളമാക്കരുത്, ഒലിക്കുന്ന രീതിയിലൊന്നും ആക്കരുത്. ബ്രഷിൽ കുറച്ചാക്കിയിട്ട് അവിടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ 2 കാല് സെറ്റായി. ഇനി നമുക്ക് വെച്ച് കൊടുക്കാനുള്ളത് അതിൻ്റെ ചിറകുണ്ട്, പിന്നെ തലേൻ്റെ മേലെയായിട്ടാണ് നമ്മൾ ഈ ചുണ്ടൊക്കെ വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ കാല് സെറ്റായി. അപ്പോൾ കാല് സെറ്റായി നമുക്ക് നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് അതിൻ്റെ ചിറകാണ്. ചിറകിൽ സെയിം രീതിയിൽ നമ്മൾ വെക്കുന്നിടത്ത് വെള്ളം ആക്കി കൊടുക്കുക. അതിന് മേലെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. നമുക്ക് ചെറിയൊരു ടൂത്ത് പിക്ക്, അതിന് എത്ര പീസ് വേണ്ടിയിരുന്നു ഏകദേശം അതിൻ്റെ സൈസ് വെച്ച് നോക്കുക. അതിൻ്റെ തലയും കൂടെ കൊള്ളാൻ പാകത്തിലുള്ള സൈസിൽ ഏകദേശം വെച്ച് നോക്കിയിട്ട് ആ ഒരു സൈസിലുള്ള ഒരു ടൂത്ത് പിക്ക് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം ആക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മളതിലേക്ക് ഇതുപോലെ ഇറക്കി കൊടുക്കുന്നത്. ഈ വെള്ളം ആക്കണം കേട്ടോ, അതിന് പകരം CMC പൗഡർ ആക്കുകയും ചെയ്യരുത്. പണ്ട് എനിക്ക് പറ്റിയൊരു അബദ്ധം, ഞാൻ കുറച്ച് CMC പൗഡർ ആക്കിയ കണ്ട് അതിലേക്ക് കുത്തി കൊടുത്ത്. അപ്പോൾ ഒരിക്കലും അവിടെ പിടിച്ച് നിൽക്കില്ല. അപ്പോൾ വെള്ളം മാത്രം ആക്കുക, പൗഡറൊന്നും അതിലാക്കരുത് കേട്ടോ. പൗഡർ ആക്കി കഴിഞ്ഞാൽ അത് നമ്മളെ ഈ സ്റ്റിക്കിൻ്റെ മേലെ പിടിക്കാതെ വരും. നമ്മൾ ഈ ഫോണ്ടൻ്റ് സ്റ്റിക്കിൻ്റെ മേലെ പിടിക്കില്ല. അപ്പോൾ പൗഡർ ആക്കരുത്, വെള്ളം മാത്രം ആക്കി കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ കണ്ണാണ്. 2 കണ്ണ് വരുന്ന ഭാഗത്ത് ചെറുതായിട്ട് 2 അടയാളം വെച്ച് കൊടുക്കുക. അവിടെ 2 ബ്ലാക്ക് കളറിൽ ഫോണ്ടൻ്റെ ഒരു പീസ് തന്നെയാണ് കേട്ടോ. ഫോണ്ടൻ്റ് ഇല്ലേ കുഴപ്പമില്ല. നിങ്ങൾ ചോക്ലേറ്റ് കയ്യിൽ ചോക്ലേറ്റ് ഗനാശൊക്കെ ഉണ്ട്, അതൊന്ന് ചെറുതായിട്ട് ആക്കി കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഫോണ്ടൻ്റ് ഉണ്ടെങ്കിൽ ഫോണ്ടൻ്റ് വെച്ചെടുക്കുക. പിന്നെ നമ്മളിതുപോലെ ചുണ്ട് വരുന്ന ഭാഗത്ത് ചുണ്ടും ഇതുപോലെ വെച്ചെടുക്കുക. അപ്പോൾ തല ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് അവിടെ ഒട്ടുന്ന രീതിയിൽ തന്നെ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ അത് വെക്കുന്നതിന് മുന്നേ ആ ബാക്കിയുള്ള ടൂത്ത് പിക്കിൻ്റെ ഭാഗത്ത് കുറച്ച് വെള്ളമാക്കിയതിന് ശേഷം തല അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അതിൻ്റെ മേലെ ഭാഗത്ത് ഒരു 3 യെല്ലോ കളറിൽ തന്നെ ഒരു ഇത് വെക്കാനുണ്ട്. അപ്പോൾ അത് ഇതുപോലെ നമ്മളിപ്പോൾ നേരത്തെ ഓറഞ്ച് കളർ ചെയ്തില്ല, അതുപോലെ തന്നെ ഒരു തിരി ചുരുട്ടുന്ന രീതിയിൽ ഇതുപോലെ ഒരു നൂൽ പരുവത്തിലാക്കി എടുക്കുക. എന്നിട്ട് അത് നമ്മൾ നേരത്തെ 6 പീസാണ് എടുത്തത്, ഇതിൽ നമുക്ക് 3 പീസ് മതി. ഒരു 3 പീസ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത പീസിൻ്റെ അത്ര വലുപ്പം വേണ്ട, ചെറിയ പീസ് മതി കേട്ടോ. ഇനി ഇത് ചെറുതായിട്ട് കയ്യിൽ വെച്ചൊന്ന് ഷേപ്പാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ചെറിയൊരു അടയാളമൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ കയ്യിൽ ഫോണ്ടൻ്റ് കട്ടറൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ കത്തി എടുത്താൽ മതി കേട്ടോ. സാധാ വീട്ടിൽ ഉപയോഗിക്കുന്ന കുറച്ച് തുഞ്ചം കൂടുതലുള്ള കത്തിയൊക്കെ എടുത്താൽ മതി. ഫോണ്ടൻ്റ് കട്ടറിന് ആവശ്യം ഒന്നുമില്ല, കയ്യിലുള്ള ടൂൾസ് വെച്ചിട്ട് ചെയ്യുക. ഞാനൊക്കെ ആദ്യമൊക്കെ കയ്യിലുള്ള ടൂൾസ് വെച്ചിട്ടാണ് ചെയ്യൽ. ഇത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ 3 ഒരുമിച്ച് വെച്ച് അടിഭാഗം ഒന്ന് പ്രസ് ചെയ്തെടുത്ത് ഇനി നമ്മളിത് വെക്കുന്ന ഭാഗത്ത് തലേൻ്റെ മേലെ ഇടുക. കുറച്ച് വീഡിയോയിൽ കാണുന്നില്ലല്ലേ, തലേൻ്റെ മേലെ ഭാഗത്തായിട്ടാണ് ഇത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ എവിടെ വെക്കുന്നത് വെച്ചാൽ അവിടെ കുറച്ച് നേരത്തെ ചെയ്തതുപോലെ തന്നെ കുറച്ച് വെള്ളമാക്കി കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളടുത്ത് ഗമ്മുണ്ടെങ്കിൽ ഗമ്മാക്കി കൊടുക്കുക. എന്നിട്ട് അവിടെ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുക. അടി ഒന്ന് ചെറുതായിട്ടൊന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം അത് മേലെ ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ ആ ലിപ്പിൻ്റെ ആ ഒരു ചുണ്ടിൻ്റെ ഭാഗത്ത് ചെറുതായിട്ട് ഒന്ന് ഇതുപോലെ ഈ ഏതെങ്കിലും കത്തിയൊക്കെ ഉണ്ടെങ്കിൽ കത്തി മതി, അത് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണം. 2 ചുണ്ട് അത് 2 കൊക്ക് ഇങ്ങനെ നിൽക്കുമല്ലോ, അതിൻ്റെ ആ ഒരിടെയുള്ള ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ ഇതിൽ കാണുന്ന പോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ നമ്മുടെ ഡെക്ക് ഇവിടെ റെഡിയാണ്. ഇതിനി അടർന്നു പോവുകയോ വീണാലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മളെ കയ്യിൽ നിന്ന് വീണ് പോയാലും പ്രശ്നമൊന്നുമില്ല, കാരണം നന്നായിട്ട് അവിടെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കെങ്കിൽ നമുക്ക് അടുത്ത ആളെ റെഡിയാക്കി എടുക്കാം. അടുത്തത് നമ്മൾ ചെയ്യുന്നത് ഒരു മുയൽക്കുട്ടനെയാണ്. അത് നമ്മൾ അതിലേക്ക് വേണ്ട ഓരോരോ പീസായിട്ട് ഓരോ വലുപ്പത്തിലൊന്ന് കട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ വേണ്ട പീസൊക്കെ ഏകദേശം ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഓരോന്നും ഉരുട്ടുന്നതും പരത്തുന്നതും കാണിക്കാമെന്ന് നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ ഏകദേശം എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത പോലെ തന്നെയാണ് ഏകദേശം താഴത്തെ പീസും മേലത്തെ പീസൊക്കെ ഏകദേശം അതുപോലെ തന്നെ വരുന്നത്. ഒന്ന് ഷേപ്പ് ആക്കിയ ശേഷം താഴത്ത് വെച്ച് ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ലൊരു ഷേപ്പ് കിട്ടും. ഓക്കെ, അങ്ങനെ ഈ ഒരു ഭാഗം റെഡിയായി. ഇനി നമുക്ക് അതിലേക്കുണ്ട് എല്ലാ പീസും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ തലഭാഗം വരുന്നത്, അതിൻ്റെ ഹെഡ് പോർഷനാണിത്. പിന്നെ അതിൽ നമുക്ക് കണ്ണ് വയ്ക്കണം, മൂക്ക് വയ്ക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിലേക്കൊക്കെ വേണ്ട കുഞ്ഞു കുഞ്ഞു പീസുകളും എല്ലാം ആദ്യം സെറ്റാക്കി വെക്കാം. എന്നിട്ട് നിങ്ങൾ ഒട്ടിച്ചെടുക്കാൻ നിന്നാൽ മതി. ഞാൻ കൈ മേലോട്ട് വയ്ക്കുന്ന ഭാഗമൊന്നും കറക്റ്റ് കാണുന്നില്ലല്ലേ. ഞാൻ വീഡിയോ ഓൺ ആക്കിയിട്ടിട്ട് ഞാൻ അവിടെ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോയിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല, സോറി കേട്ടോ. അപ്പോൾ നമ്മൾ ആ വെക്കുന്ന ഭാഗത്ത് ചെറുതായിട്ടൊന്ന് അടയാളം വെച്ച് കൊടുക്കുകയാണ്. എവിടേക്കാണ് കണ്ണും മൂക്കൊക്കെ വയ്ക്കുന്ന അടയാളം വെച്ചിട്ട് അവിടെ അതിനെ ഓരോ പീസ് അവിടേക്ക് വെച്ചെടുക്കുന്നു. അപ്പോൾ വെക്കുന്നതിന് മുന്നേ ആയിട്ട് അവിടെ ഇതുപോലെ വെള്ളം വെച്ചിട്ടൊന്ന് ബ്രഷ് എടുത്തിട്ട് കുറച്ച് വെള്ളമാക്കി കൊടുക്കുക. ഇനി അതിൻ്റെ രണ്ട് കണ്ണായിട്ട് ബ്ലാക്ക് ഫോണ്ടൻ്റാണ് വെച്ചെടുക്കുന്നത്. അതുപോലെ താഴെ ഭാഗത്ത് ഒരു പിങ്ക് കളറാണ് കൊടുക്കുന്നത്. ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ചെവി സെറ്റ് ചെയ്യാനുണ്ട്. ചെവിക്കാണ് കുറച്ച് നീളമുള്ളൊരു പീസാണ്, നീളമുള്ള 2 പീസ്. അതുപോലെ തന്നെ നമ്മൾ വെക്കുന്ന ടൂത്ത് പിക്കിൻ്റെ മേലെയും വെള്ളമാക്കി കൊടുക്കണം. അത് മറന്നു പോകരുത്, ടൂത്ത് പിക്കിൻ്റെ മേലെ വെള്ളമാക്കാം, എന്നാലും നന്നായിട്ട് അവിടെ ഒട്ടി നിൽക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി 2 ചെറിയ പീസ് ടൂത്ത് പിക്ക് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക. ഇതിൽ ചെവി ചെയ്യാൻ വേണ്ടിയിട്ടാണിത്. അപ്പോൾ 2 ഒരേ വലുപ്പത്തിലുള്ള പീസ് എടുക്കുക. അതിൻ്റെ ടൂത്ത് പിക്കിൻ്റെ മേലെ വെള്ളമാക്കിയതിന് ശേഷം മാത്രമായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറ്റി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ ചെവി ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഉൾഭാഗത്തേക്കൊന്ന് കുഴിഞ്ഞോണം ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ നിങ്ങളുടെ കയ്യിലുള്ള ടൂൾസ് മതി കേട്ടോ. ടൂത്ത് പിക്കൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊക്കെ ടൂത്ത് പിക്കിൻ്റെ നമ്മളെ ഷാർപ്പായിട്ടുള്ള ഭാഗമല്ല, മറ്റേ ഭാഗം വെച്ച് ഇതുപോലെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. എന്നിട്ട് നമ്മൾ തലേൻ്റെ മേലേക്ക് കുത്തി കൊടുക്കുക. ഓക്കെ, 2 ഭാഗത്തായിട്ട് കുത്തി കൊടുക്കുക. വെള്ളമാക്കാൻ മറന്നു പോകരുത് ഇതിപ്പോൾ ചെയ്യുന്ന സമയത്ത്. ഇനി അടുത്തൊരു ടൂത്ത് പിക്ക് എടുക്കുക. നമ്മളിനി തല ഉടലിൻ്റെ മേലേക്ക് സെറ്റ് ചെയ്യാൻ പോകാം കേട്ടോ. അപ്പോൾ അതിലും വെള്ളം ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു പീസിൻ്റെ ഉള്ളോട്ട് ഇതുപോലെ ഇറക്കി കൊടുക്കുക. ചെയ്യുന്ന സമയത്ത് നമ്മൾ എടുത്തിട്ടുള്ള, അതായത് ബെല്ലി പോർഷൻ എടുത്തിട്ടുള്ള പീസിനെക്കാട്ടും കുറച്ചുകൂടി വലുപ്പത്തിൽ തല ഇറക്കാൻ പാകത്തിനുള്ള പീസിന് അത് ആദ്യം ഒന്ന് വലുപ്പം വെച്ച് നോക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് തലയൊന്ന് ഇറക്കി കൊടുക്കാം. നമ്മൾ അവിടെ പിടിക്കുന്ന സമയത്ത് അവിടുത്തെ വെള്ളം പോയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഒന്നും കൂടെ വെള്ളം തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതുപോലെ വെച്ച് വെക്കുക. ഓക്കെ, ഇനി നമ്മൾ അടുത്തതായിട്ട് അതിൻ്റെ കാലാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ 2 പീസ് എടുക്കുക. താഴത്തേക്ക് കുറച്ച് കൂട്ടിട്ട് മേലെ ഭാഗം കുറച്ച് പരന്ന രീതിയിൽ, മേലെ വീതി കൂടി താഴെ കുറച്ച് വീതി കുറഞ്ഞ രീതിയിൽ. ഓക്കെ, ഇതിൽ 3 സ്ഥലത്തായിട്ട് നമ്മളിതുപോലെ അടയാളിട്ട് കൊടുക്കുന്നത്. ഓക്കെ, ഇതുപോലെ 2 എണ്ണത്തിന് ചെയ്യുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് പിങ്ക് കളറിന് കേട്ടോ കൊടുക്കുന്നത്. താഴെ ഭാഗത്ത് കുറച്ച് വലുത്, മേലെ വെക്കുന്ന പീസിനെക്കാട്ട് വലിയ പീസാണ് താഴെ വെക്കുന്നത് കേട്ടോ. മേലെ ഇതുപോലെ 3 ഡോട്ട് ഇട്ട് കൊടുക്കുക. താഴെ ഒരു ഡോട്ട്, താഴെ ഇടുന്നത് കുറച്ച് വലുത്, മേലെ ഇടുന്നതിനെക്കാട്ടും കുറച്ച് വലുത്. ഓക്കെ, ഇനി നമ്മളിപ്പോൾ ഇട്ടയിലൊക്കെ നമ്മൾ പിങ്ക് കളറാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ കാൽപാദങ്ങൾ വെച്ച് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അതിലൊക്കെ നമ്മൾ കുറച്ച് വെള്ളമാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്കാണ് ഓരോരോ പീസായിട്ട് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ഇതിൽ നമ്മൾ ബാക്കിലായിട്ട് കുറച്ച് വെള്ളമാക്കി കൊടുക്കുക, എന്നിട്ട് ഒട്ടിച്ചു കൊടുക്കുക. രണ്ടും നമ്മൾ സെയിം രീതിയിൽ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അതിൻ്റെ കൈഭാഗം അതാണ് ചെയ്യുന്നത്.
അത് കുറച്ച് മേലെ ഭാഗത്ത് നമ്മൾ വെച്ച പോലെ തന്നെ കുറച്ച് കൂർത്തിട്ട് താഴെ ഭാഗം കുറച്ച് ഉരുണ്ട രീതിയിലുള്ള പീസാണ്. അപ്പോൾ ആ ഒരു കൂർത്തിട്ടുള്ള ഭാഗം കഴുത്തിൻ്റെ ഷോൾഡറിൻ്റെ ഇടയിലായിട്ട് വെച്ചെടുക്കുക. ഈ ഒരു ഭാഗത്തായിട്ട് വെച്ചെടുക്കുക. അപ്പോൾ ഒട്ടിക്കുന്ന ഭാഗത്ത് കുറച്ച് എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഞാൻ പറയേണ്ടല്ലോ അല്ലേ, കുറച്ച് വെള്ളമാക്കി കൊടുക്കുക. എന്നിട്ട് അവിടെ പേസ്റ്റ് ചെയ്യുക. അങ്ങനെ നമ്മുടെ റാബിറ്റ് ഇവിടെ റെഡിയായി. പിന്നെ നമുക്ക് അടുത്ത് ചെയ്യാം. അടുത്ത് നമ്മളൊരു ടെഡി ബിയർ ആട്ടോ ചെയ്യുന്നത്. ഇതിങ്ങനെ എടുത്ത് പൊക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ, സെറ്റായിട്ട് നിൽക്കും. അപ്പോൾ അടുത്ത് നമ്മുടെ ടെഡി ബിയർ. അപ്പോൾ ടെഡി ബിയർ സെറ്റ് ചെയ്യുന്നത് നിങ്ങൾ നോക്കുക. പിന്നെ ഫോണ്ടൻറ്റിൻ്റെ 1-2 കാര്യങ്ങൾ ചെയ്യാൻ മതി. ഫോണ്ടൻറ്റ് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് അലിയാൻ തുടങ്ങും, ഫോണ്ടൻറ്റ് അലിയാൻ തുടങ്ങും. അപ്പോൾ ഫോണ്ടൻറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ടാണ് നമ്മളിതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഫോണ്ടൻറ്റോട് നിങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ, അതായത് ആനിമൽസോ ബേർഡ്സോ ഇനി എന്തോ ഡിസൈൻ ആവട്ടെ, അതൊക്കെ ചെയ്തിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ അടച്ച് പുറത്ത് വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമില്ല, പുറത്ത് വെച്ചാൽ മതി, ഒന്നും ആവില്ല. തലേന്നൊക്കെ നിങ്ങൾക്ക് ചെയ്ത് വെക്കാം കേട്ടോ. തലേന്ന് ചെയ്തിട്ട് നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ടിട്ട് പുറത്ത് വെച്ചാൽ മതി. എന്നിട്ട് രാവിലെ നിങ്ങൾ, അതായത് എപ്പോഴാണോ നിങ്ങൾ ഡെലിവറി ചെയ്യുന്നത് ആ ഒരു സമയം നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കുക. അല്ല നിങ്ങൾ കുറച്ചൊന്ന് മുന്നേ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ബോക്സിലാക്കിയിട്ട് ഒരു കവർ വെച്ച് ആ ബോക്സിൻ്റെ മേലെ കവറിലിട്ടിട്ട് വേണം ഫ്രിഡ്ജിൽ വെക്കാൻ. അല്ലെങ്കിൽ ഈ ഫോണ്ടൻറ്റ് മെൽട്ടായി തുടങ്ങും, അലിഞ്ഞ് തുടങ്ങും. അതുകൊണ്ട് ഫോണ്ടൻറ്റ് ഫ്രിഡ്ജിൽ വെക്കുന്നത് അത്ര സേഫ് അല്ല. പിന്നെ നിങ്ങൾ ഇതുപോലത്തെ ഡിസൈൻസ് ഇങ്ങനെ വെക്കുന്നതൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച്, അല്ല നിങ്ങൾ അതിൻ്റെ മേലെ ഇങ്ങനെ ഒട്ടിച്ചോണം വെക്കുന്നതൊക്കെ ആണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ച് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലത്തെ ആനിമൽസൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും പുറത്തുതന്നെ വെക്കുക, ഫ്രിഡ്ജിൽ വെക്കരുത്, മെൽട്ടാവും ഉറപ്പാണ്. അപ്പോൾ കഴിയുന്നതും ഫ്രിഡ്ജിൽ വെക്കാതിരിക്കുക. വെക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ബോക്സിലാക്കി കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഇതുപോലത്തെ വീഡിയോസ് ഇനിയും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻസിലൂടെ അറിയിക്കുക. നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻസിലിടുക. അപ്പോൾ ഇനി ഇതുപോലത്തെ ഒരുപാട് വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അതിന് മുന്നേ വീഡിയോ കാണുന്നതിന് മുന്നേ 2 കാര്യങ്ങളോട് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഈ ടെഡി ബിയർ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കൂടുണ്ടാക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഡക്കിൻ്റെ ഒരു കൂടും അതിൽ കുറച്ച് മുട്ടയും കൂടെ ചെയ്യുന്നുണ്ട്. അത് ഈ വീഡിയോൻ്റെ കൂടെ ലാസ്റ്റ് വരെ ഉണ്ടാവും, ലാസ്റ്റിലേക്കായിട്ടുണ്ടാവും. അപ്പോൾ അത് വേണ്ടവർക്ക് കാണാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഫോണ്ടൻറ്റിൻ്റെ കാര്യങ്ങൾ. കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ, അതായത് എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനും പിന്നെ ഇതിൻ്റെ ഉണ്ടാക്കുന്ന കുറച്ച് ഐഡിയാസ് ഷെയർ ചെയ്യുകയാണ് ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലുള്ള മറ്റു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.